ഹായ് ഗൈസ്, ഞാൻ ഇപ്പോൾ ചെറിയൊരു വീഡിയോ ഇട്ടത് ഞാൻ മേടിച്ച ഒരു സ്ട്രാപ്പിൻ്റെ റിവ്യൂ കാണിക്കാനാണ്. റിവ്യൂ അല്ല, ഒരു അൺബോക്സിങ് പോലെ. ഇത് ഞാൻ എൻ്റെ ഗാലക്സി 4 വേണ്ടി മേടിച്ചതാണ്. അപ്പം ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അതിൻ്റെ ബോക്സിൽ 2000 സംതിങ് കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനിൽ 1200 ഇത് ഈ സ്ട്രാപ്പ് മേടിക്കാൻ പറ്റും. നല്ല റിവ്യൂസ് കൊടുത്തിട്ടുണ്ട്, കാണാനും ലുക്കുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാം ആമസോണിൽ നിന്ന്.